മനസ്സിലാകുന്നുണ്ടോ അനക്ക്? കടവത്തെ പെണ്ണിനെ ഇജിഞ്ഞി കാണാൻ പാടില്ലാന്ന്. നാട്ടില് ലഹള ഉണ്ടാകും. സദാചാര പോലീസും ദുരാചാര പോലീസും അന്ന് ഇല്ലാതാക്കും കാതറെ. പൊട്ടങ്ങൾ തറവാടിന് അങ്ങനൊരു വിധി വേണ്ട. കുഞ്ഞിക്കാതറേ, കടവത്തെ പെണ്ണിനെയും കെട്ടി മതം മാറ്റാനുള്ള പരിപാടിയാണെങ്കിൽ നീ അതങ്ങ് മറന്നേക്ക്. ഓളെ ഈ കൊണ്ടുപോകില്ല കാതറേ. അതിന് ഈ ഞങ്ങളെയൊക്കെ അങ്ങോട്ട് കൊല്ലേണ്ടി വരും. രമേശ, നിന്റെ സദാചാരത്തിന് നീ വേറെ ആളെ നോക്കിക്കോ. പാറുവിനെ എനിക്ക് കെട്ടാൻ നിന്റെയോ നിന്റെ ആൾക്കാരുടെയോ സമ്മതപത്രം എനിക്ക് വേണ്ട. ഓളെ ഞാൻ തന്നെ കെട്ടും രമേശ. കടവത്തെ പെണ്ണ് എന്റേതാ രമേശ, എന്റേതാ. ക്ഷമയുടെ എല്ലാ അതിർവരമ്പുകളും കടന്നിട്ടുണ്ട് കുഞ്ഞിക്കാതറേ. ഇനി നീ അത് പ്രതീക്ഷിക്കണ്ട. കടവത്തെ പെണ്ണിനെ നിനക്ക് തരൂല കുഞ്ഞിക്കാതറേ. ഓളെ കെട്ടാൻ നല്ല മൊഞ്ചുള്ള മുറച്ചക്കനുണ്ട് ഇവിടെ. കഴിഞ്ഞ 6-7 വർഷമായിട്ട് നീ തിളപ്പിക്കുന്ന വെള്ളമുണ്ടല്ലോ, അതങ്ങ് വാങ്ങി വെച്ചേക്ക്. അതിലരി വേവൂല. ഇനി പാറുവിനെ കാണാനായി നീ ഈ പുഴ കടന്ന് വന്നാ പിന്നെ ഉണ്ടാവൂല കാതറെ. അത് നേരെ തിരിച്ചാണെങ്കിലും ശരി, അന്നെ കാണാൻ ഓട് വന്നാലും അരക്കത്തിക്ക് തീർത്താളും ഞാൻ. ഇത്രയും കാലം മനസ്സിൽ കണ്ടല്ല നമ്മുടെ മുന്നിൽ തന്നെ മായയാണല്ലോ കുഞ്ഞിക്കാതറെ. കാലാകാലം ഈ കരയിന്ന് ആ കടവത്തേക്ക് നോക്കിയിരിക്കല്ലാണ്ട് വേറെ നടക്കൂലെന്ന് എന്റെ മനസ്സ് പറയണേ. എനിക്ക് എൻ്റെ കൂടെ ജീവിക്കണം. എനിക്കറിയൂല എന്നെ കാണാൻ ഇനി ഈ കടവത്ത് വന്ന് പിന്നെ ഈ തിരിച്ചു പോലാന്ന് പറയണ്ടെല്ലാരും. ഒരു ദിവസം ഒരൊറ്റ ദിവസമെങ്കിലും എന്റെ കാതന്റെ കൂടെ ജീവിക്കണം. അതിനൊരു സമ്മതിക്കാണെങ്കിൽ പിന്നെ ഓരോ നിന്ന് കൊടുക്കാൻ ഞാൻ ഒരെന്നെ തല്ലേ കൊല്ലേ എന്താ ചെയ്തോട്ടെ. എന്നാലും എന്റെ അവസാന ശ്വാസം വരെ ഞാൻ ഉണ്ടാവും.
സതീശനോ, എൻ്റെ ജീവിതം തീരാൻ തിളക്കം നിനക്കായിരുന്നോടാ. തീർക്കാൻ വന്നതല്ല കുഞ്ഞിക്ക, തീരുമാനാക്കാൻ വന്നതാ. കാര്യം പാറു എൻ്റെ മുറപ്പെണ്ണാണെങ്കിലും എനിക്കറിയാം നിങ്ങൾ ഇഷ്ടത്തിൻ്റെ ആഴം. വരുന്ന ചിങ്ങം കഴിഞ്ഞ എന്നെ കൊണ്ട് അവളെ കെട്ടിക്കാൻ പോവാ. അതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയാ കടവത്ത്. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോളി. സതീശ, ഇനി ഞാൻ ഓളെ കെട്ടിയാലും നിങ്ങളെയും കാത്തോളുണ്ടാകും അവിടെ. കാത്തിരിക്കുന്ന കാലത്തോളം ഓക്കൊരു കുറവുണ്ടാവൂല അവിടെ. അതുപോലെ നിങ്ങൾക്ക് കുഞ്ഞിക്കാതറേ, ബാപ്പ, ഈ ഇശാമകരിവിന്റെ ഇടയിലുള്ള പൂക്കുവരവ് അങ്ങോട്ട് നിർത്തിക്കാളച്ച്. നാടു മുഴുവനും 400 വട്ടം ആ കഥ പറഞ്ഞിട്ടും ഇതുവരേക്കും ഞമ്മൾ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അത് ഈന്റെ മോനാണെന്ന് എനിക്കറിയണോണ്ടാ. മനസ്സിലാകുണ്ടോ എനക്ക്? ബാപ്പ, എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ നിങ്ങളോടും മറുത്തൊരു വാക്കുപോലും പറഞ്ഞിട്ടില്ല, ഇനിയോട്ട് പറയൂല. പക്ഷെങ്കിൽ ഇതെൻ്റെ അപേക്ഷയാണ് ബാപ്പ. കടവത്തെ പെണ്ണിന് എനിക്ക് വേണം ബാപ്പ. പാറക്കുട്ടീനെ എനിക്ക് വേണം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ കൊരിച്ചൊരിയണ മഴ സത്യമാണെങ്കിൽ ഞാൻ അവളെ കെട്ടും ബാപ്പ. ഞമ്മക്കോളെ വേണ്ട മോനെ. ഈ പഠിച്ച ആദർശം പോലെ ഊക്കൂരും അതുണ്ട്. ആ മതത്തുമേ എന്റെ കുട്ടി കരിമാരി തേക്കണ്ട. അത് ഞമ്മളെ തീരുമാനം. അതല്ല, ഇനി പടച്ചോ മറ്റൊന്നാണ് കണ്ടിക്കണമെങ്കിൽ അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. എന്നാലും ഞമ്മക്കോളെ വേണ്ട. എന്നിലെ പെണ്ണേ ഇഷ്കിന്റെ നൂറേ, മാനത്തെ ചന്ദ്രിക പോലെ നിലാവേ, കൽബില് കത്തണം മിന്നാമിനുങ്ങേ, ഏഴാം ബഹറിലെ പവിഴപ്പൂവാളേ. എന്നിലെ പെണ്ണേ ഇഷ്കിന്റെ നൂറേ, മാനത്തെ ചന്ദ്രിക പോലെ നിലാവേ.
അസർമുല്ലപ്പൂവിൻ്റെ റങ്കുള്ള പെണ്ണേ സ്വർഗീയാരാമത്തിലെ ഹൂറല്ലേ നീയേ അസർമുല്ലപ്പൂവിൻ്റെ റങ്കുള്ള പെണ്ണേ സ്വർഗീയാരാമത്തിലെ ഹൂറല്ലേ നീയേ എന്നിലെ എന്നെ അറിഞ്ഞവൾ നീയേ ഏഴാം സ്വർഗത്തിൻ നഹലായ പെണ്ണേ എന്നിലെ എന്നെ അറിഞ്ഞവൾ നീയേ ഏഴാം സ്വർഗത്തിൻ നഹലായ പെണ്ണേ ദുനിയാവിൽ റൂഹുള്ള കാലം വരയ്ക്കും ആഹിറം തന്നിൽ വസിക്കും വരയ്ക്കും ദുനിയാവിൽ റൂഹുള്ള കാലം വരയ്ക്കും ആഹിറം തന്നിൽ വസിക്കും വരയ്ക്കും നീ മാത്രമാണെൻ്റെ കൽബകത്തെന്നും ഇഷ്കിൻ്റെ നൂറായ റൂഹായ പൂവേ നീ മാത്രമാണെൻ്റെ കൽബകത്തെന്നും എത്ര നാളാണെന്നറിയില്ല കാത്തിരിക്കുന്ന അത്രയും നാളത്തെ കോർക്കാൻ നമ്മുടെ അവസാനത്തെ തോണിയാത്ര ലേ പാർക്കുട്ടി. എന്നെ കാണാതിരിക്കാൻ പറ്റൂല കാതറെ. എന്റെ ദൈവമേ, എനിക്കറിയൂല നമുക്കെന്നോ ഒന്ന് ഒരുമിക്കാൻ പറ്റുക. സദാചാരത്തിന്റെ ചീത്ത ഗന്ധമുള്ള ഈ മണ്ണില് നമുക്കൊരുമിക്കാൻ പറ്റുന്ന തോന്നലല്ല പോർ. ഇനി ഈ കടവത്തെന്ന് എന്ന് പറയാൻ പടച്ചോന്റെ കിതാബിനെ പറ്റൂ. അതൊക്കെ നടക്കും കുഞ്ഞിക്ക. എന്റെ കാതന്റെ കൂടെ ഒരു ദിവസമെങ്കിലും ജീവിക്കണ്ടേ? ഒരൊറ്റ ദിവസം. അതിലെങ്കിലും ദൈവം ഭാഗ്യം തരായിരുന്നെങ്കിൽ. മാത്രമാണെൻ്റെ കൽബകത്തെന്നും ഇഷ്കിൻ്റെ നൂറായ റൂഹായ പൂവേ നീ മാത്രമാണെൻ്റെ കൽബകത്തെന്നും ഇഷ്കിൻ്റെ നൂറായ റൂഹായ പൂവേ എന്നിലെ പെണ്ണേ ഇഷ്കിൻ്റെ നൂറേ മാനത്തെ ചന്ദ്രിക പോലെ നിലാവേ കൽബില് കത്തണമിന്നാമിനുങ്ങേ ഏഴാം ബഹറിലെ പവിഴപ്പൂവാളെ എന്നിലെ പെണ്ണേ ഇഷ്കിൻ്റെ നൂറേ മാനത്തെ ചന്ദ്രിക പോലെ നിലാവേ. അങ്ങനെ ഈ കാലം എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടാവും. ആരെങ്കിലും ഉണ്ടാവും അവിടെ നമ്മളെ സഹായിക്കാൻ. അങ്ങനെ കാലം വരുന്നവരെ അല്പാകലെന്നാണെങ്കിലും നമുക്ക് കണ്ടുകൊണ്ട് ജീവിക്കാനോ. അന്യം കാത്ത് കടത്ത് വീട്ടിൽ ഞാൻ ഉണ്ടാവും കുഞ്ഞിക്കാതറെ. എൻ്റെ മോള് പോയിക്കോ. കണ്ട വെട്ടി കൊല്ലൂര്. ഇവിടെ ബുദ്ധിയല്ല കുഞ്ഞിക്കാതറേ. നമുക്ക് കടമടക്കാം. അന്നെ തന്നെ ചെട്ടിയാൽ വരുന്നുണ്ട് കുഞ്ഞിക്കാതറേ.
എത്ര നാളെന്ന് വെച്ചിട്ടായി ഇരുത്തം. കാത്തിരുന്ന് കാത്തിരുന്ന് കാലം നീളുന്നല്ലാതെ ഈ തണുപ്പം കൊണ്ട് ഈ പഴയ കെട്ടിടത്തിൽ നിങ്ങൾ മാറണം കുഞ്ഞിക്ക, നിങ്ങൾ മാറണം. ഞമ്മക്ക് ആ പഴയ കുഞ്ഞിക്കാനെ വേണ്ടത്. കാലം രചിച്ച പ്രണയകാവ്യങ്ങളിൽ മറ്റൊരയുടെ കൂടി കുഞ്ഞിക്കാതറും പാറക്കുട്ടിയും മതഭ്രാന്തിൻ്റെയും ദുരാചാരത്തിൻ്റെയും വാൾമുനയ്ക്ക് മുമ്പിൽ വഴിമാറി നടന്നവർ. കാലം കാത്തുവച്ച തിരക്കഥയിൽ സദാചാരികൾ വാഴാത്ത കാലമെത്തും വരെ കുഞ്ഞിക്കാതറും പാറക്കുട്ടിയും കാത്തിരിക്കട്ടെ. ഹേ സദാചാരികളെ, നിങ്ങൾക്കനുഭവിക്കാൻ കഴിയാതെ പോയതിന് നിങ്ങൾ എന്തിനെതിർക്കണം? സദാചാരത്തിൻ്റെ മാലിന്യത്തിൽ നിന്ന് ഇനിയെങ്കിലും കരകയറും. ഒരു ഭ്രാന്തനെപ്പോലെ കുഞ്ഞിക്കാതർ പിന്നെയും 100 രാവുകൾ കാത്തിരുന്നു. ഓരോ ദിനവും തൻ്റെ വായനശാലയിലും കടവത്തുമായി അയാളിന്നും കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സദാചാരികൾ വാഴാത്ത ഒരു സൂര്യോദയത്തിനായി കടവത്ത തറവാട്ടിൽ പാറക്കുട്ടിയും അയാൾക്കായി കാത്തിരുന്നു. അങ്ങനെയൊരു കാലം വരുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.